ഹലോ ഫ്രണ്ട്സ്, മാൾട്ട ട്രാവൽ ഫാമിലി. ഇന്ന് നിങ്ങളുടെ മുന്നോട്ട് വരുന്നത് ഒരു ചെറിയ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്കത് കുറച്ച് സംസാരിച്ചുകൊണ്ടൊക്കെ നമുക്ക് അതെങ്ങനെ ചെയ്യുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെ കുക്ക് ചെയ്യുന്ന കാര്യങ്ങളുമായിട്ട് നിങ്ങളുടെ മുന്നോട്ട് വരുന്നു. അപ്പോൾ വെൽക്കം ടു മാൾട്ട ട്രാവൽ ഫാമിലി. നമ്മളിതേ ചിക്കനുള്ള സാധനങ്ങളൊക്കെ ഇതേ വൈഫൈ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പം നമുക്ക് അവളോട് ചോദിക്കാം, അപ്പം ഇനി എന്തൊക്കെ ചെയ്യണമെങ്കിൽ എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യുന്നത്, നമുക്ക് അവളോട് ഡീറ്റെയിൽസും കാര്യങ്ങളും ചോദിച്ചിട്ട് നമുക്ക് ഇതെല്ലാം കാണാം എങ്ങനെയാണ് അവൾ ചെയ്യുന്നത്. ഞാൻ ഇവിടെ അവരും ഇവിടെ വന്നിട്ട് ഇപ്പം കറക്റ്റ് 6 മാസമായി. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഞാൻ തന്നെ ഓരോന്നൊക്കെ ചെയ്ത് കുക്ക് ചെയ്തൊക്കെ ആയിരുന്നു കഴിഞ്ഞില്ല. അപ്പം അവളിവിടെ വന്ന് എങ്ങനെയാണ് ചെയ്യുന്നത് അല്ലെങ്കിൽ എന്തോ ചെയ്യുന്നത് നമുക്ക് അവളോട് തന്നെ ചോദിക്കാം എല്ലാ കാര്യങ്ങളും. ഇപ്പം നമ്മൾ പാൻ വെച്ച് ചൂടായ ശേഷമാണ് എണ്ണയൊഴിച്ചു. എണ്ണയൊഴിച്ചതിന് ശേഷം നമ്മൾ കടുകിട്ട് പൊട്ടിച്ചെടുക്കും. അപ്പോൾ നമ്മൾ കടുകിടാനായിട്ടാണ് പോകുന്നത്. നമ്മൾ നാട്ടിൽ വെച്ച് ഞാൻ ഇങ്ങനെയൊന്നും കുക്ക് ചെയ്തിട്ടില്ല. മമ്മിയുടെ കൂടെ അടുത്ത് നിന്നിട്ട് എല്ലാം അരിഞ്ഞു കൊടുക്കുകയും അടുത്ത് നിന്നെല്ലാം ചെയ്ത് കൊടുക്കത്തുള്ളൂ. മമ്മിയായിരുന്നു എല്ലാം ഇങ്ങനെ ചേർക്കിടുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഞാനിവിടെ വന്നതിന് ശേഷമാണ് ഞാൻ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഒരുമാതിരി എല്ലാ കറികളും ഞാൻ തന്നെ ചെയ്യും. നേരത്തെ എനിക്കെല്ലാം അറിയായിരുന്നു. ഇങ്ങനെ അടുത്ത് മമ്മിയുടെ അടുത്ത് നിൽക്കുമ്പം എനിക്കെല്ലാം അറിയായിരുന്നു. ഇനി നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് വാട്ടിയെടുക്കും. അതിനകത്ത് ഫസ്റ്റ് ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ഞാൻ കടുകിനകത്ത് ഇട്ടിടാൻ പോകുന്നത്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇപ്പോൾ ഞാൻ ഇടാനായിട്ട് പോവാണ്. ഞങ്ങളിപ്പോൾ എനിക്കവിടെ ആ സംഭവം എടുക്കാൻ നേരത്ത് തെറ്റുപറ്റിയായിരുന്നു. ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടാനായിട്ട് എടുക്കാൻ നമുക്ക് സവോളയിലാണ് ആദ്യം തൊടാൻ പോയത്. ഇങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് അത് വാടിയ ശേഷം തവി എടുക്കാൻ മറന്നുപോയായിരുന്നു. തവി എടുക്കാൻ പോയതാണ് രണ്ടാമത്. ഇപ്പം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് അത് വാടിയ ശേഷം നീ സബോള ഇട്ട് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഒരു കറിയൊക്കെ നമ്മളിവിടെ ഉണ്ടാക്കത്തുള്ളൂ. കാരണം ഡെയിലി ഡ്യൂട്ടി ഇപ്പോൾ ഒരാണെങ്കിൽ ഒരാഴ്ചയായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു ഏതെങ്കിലും ഒരു കറി ഉണ്ടാക്കി വെക്കണം. എന്നിട്ട് എന്നും ഓരോ കറി ഉണ്ടാക്കും. അപ്പോൾ ഇച്ചിരി ഇച്ചിരി അധികം ഇരിക്കുമല്ലോ, തലേ ദിവസത്തെ കറി ഇച്ചിരി. അങ്ങനെയാണ് ഞങ്ങളിവിടെ കുക്ക് ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ ചിക്കൻ കറി ഒരു മോരി കറി കൂടെ ഉണ്ടാക്കാനായിട്ടാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ 4 ദിവസത്തേക്കുള്ള കറി ആക്കിക്കോളൂ. അപ്പം അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും വാടി വന്ന് ഞാനിപ്പോൾ സബോള എടുത്ത് ഇട്ടു. സബോള ഇച്ചിരി വാടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും നമ്മുടെ പൊടികൾ ഐറ്റംസൊക്കെ ചേർക്കണം. ഇപ്പോൾ സബോളയാണെങ്കിൽ ഇച്ചിരി ഞങ്ങൾ വലുപ്പത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. നാട്ടിലൊക്കെ മമ്മിമാരൊക്കെ ഇച്ചിരി നൈസായിട്ടാണ് അരിയുന്നത്. സബോള ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നൈസായിട്ട് സബോള അരിഞ്ഞാൽ എനിക്ക് ടേസ്റ്റ് വരത്തുള്ള എന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ നമുക്ക് സമയമൊന്നുമില്ല, പെട്ടെന്ന് കണ്ടിച്ച് മുറിച്ചൊക്കെ ഞങ്ങളിടുന്നു. ഇപ്പം വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഞങ്ങൾ ഇത്രയും നീറ്റായിട്ട് അരിഞ്ഞേക്കുന്നത്, അല്ലെ ഇതിലും വലുപ്പത്തിലായിരിക്കും ഞങ്ങൾ അരിഞ്ഞെടുക്കുന്നത്. ഇപ്പം ഇനി വാടിയെടുക്കാനായിട്ട് സമയം എടുക്കും, കാരണം ഇത് ഇച്ചിരി വലുപ്പത്തിലായേക്കുന്നത് കൊണ്ട്. നൈസായിട്ട് അരിയുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് പെട്ടെന്ന് തന്നെ വാടി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇച്ചിരി ഉപ്പുകൂടെ ഇടുവാണ്. ഉപ്പിട്ട് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് വാടുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ട് അത് നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കും. അത് കഴിയുമ്പോഴത്തേക്ക് അത് വാടിയെടുത്തതിന് ശേഷം നമ്മൾ ഈ മുളക് പൊടിയും മഞ്ഞപ്പൊടി പൊടി ഐറ്റംസ് എല്ലാം ചേർക്കുന്നത് കാണിച്ചു തരാം. ഇപ്പം നമ്മുടെ സബോള ഇപ്പോൾ വാടിയെടുത്തിട്ടുണ്ട്. നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം ചേർക്കാം. പൊടി ഐറ്റംസ് എല്ലാം ചേർക്കുവാണ്. മല്ലിപ്പൊടി അടുത്ത പിന്നെ ചേർക്കുന്നത് പെരിച്ചീരകപ്പൊടി. മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നുപോയി ഈ സമയത്ത്, മഞ്ഞൾപ്പൊടി ഇടുകയാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പെരിഞ്ചീരകപ്പൊടി ഇത്രയും ഞാൻ ചേർത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് എരിവ് ഞങ്ങൾക്ക് കുറവാണ്. ഞങ്ങൾ എരിവ് അങ്ങനെ ഉപയോഗിക്കത്തില്ല. അപ്പോൾ ഞങ്ങൾ എരിവ് ഇച്ചിരി കുറച്ചാണ് എടുത്തേക്കുന്നത്. നമ്മൾ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട് പിന്നീട്. അപ്പോൾ അതുകൂടെ ആകുമ്പോൾ ഞങ്ങൾക്ക് എരിവ് കറക്റ്റ് ആയിരിക്കുള്ളൂ. അപ്പോൾ ഞങ്ങൾ അധികം എരിവ് ഉപയോഗിക്കത്തില്ല. അപ്പോൾ എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിനല്ല എരിവ് ചേർക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ എരിവ് ചേർക്കാത്തതുകൊണ്ടാണ്, അധികം ഉപയോഗിക്കാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഈ മുളക് പൊടി കുറച്ച് ഉപയോഗിച്ചിട്ടുള്ളൂ അതിനകത്ത്. പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ കറിവേപ്പിലൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ കറിവേപ്പിലൊന്നും ഉപയോഗിച്ചിട്ടില്ല. കറിവേപ്പിലൊന്നും നമ്മുടെ കയ്യിലില്ല.
നാട്ടിലാണെങ്കിൽ ഇപ്പോൾ കറിവേപ്പിലില്ലാതെ കറി ഉണ്ടാക്കിയ ടേസ്റ്റ് ഇല്ലെന്ന് പറഞ്ഞാൽ നമ്മളിരിക്കത്തില്ല. അപ്പോൾ കറിവേപ്പില ഒന്നിട്ടിട്ടില്ല. ഇപ്പോൾ നല്ലോണം പൊടിയായിട്ടും അല്ലാതെ ഇപ്പോൾ നല്ലോണം എണ്ണയ്ക്കകത്ത് കിടന്ന് ഇപ്പോൾ നല്ലോണം മൂത്തിട്ടുണ്ട്. അല്ലേ, നല്ലോണം മൂത്തിലൊരു പച്ചച്ചവയും മണമൊക്കെ അടിക്കുമെന്ന് പറയുന്നത് നമുക്കതൊന്നും തിരിച്ചറിയാനുള്ള അതൊന്നും അറിയത്തില്ല. ടേസ്റ്റ് ഉണ്ടോ എന്ന് മാത്രം നമ്മൾ നോക്കത്തുള്ളു. അപ്പോൾ അത് വാടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പം നീ നമുക്ക് ചിക്കൻ ആയി കഴിയുമ്പോൾ ഞാൻ തക്കാളിക്കായ ഇടുന്നുണ്ട്. ഇതിൻ്റെ പുറത്ത് നീ തക്കാളിക്കായ കൂടി ഇടും. മുളകൊന്നും വാടിക്കഴിയുമ്പോൾ ഈ പൊടി ഐറ്റം എല്ലാം വാടിക്കഴിയുമ്പോൾ തക്കാളിക്കായും കൂടി ഇട്ട് ഞാൻ ഇളക്കിയെടുത്തതിന് ശേഷം തക്കാളിക്കായും കൂടെ വാട്ടിയെടുത്തതിന് ശേഷമേ ഞാൻ ചിക്കൻ എടുത്ത് ഇടത്തുള്ളൂ. ഇനി നമ്മൾ തക്കാളിക്കായും കൂടി ഇട്ട് കേട്ട് ഇത് വരട്ടിയെടുക്കും. തക്കാളിക്ക് ഇച്ചിരി ഒന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചിക്കൻ കഷ്ണം എടുത്ത് ചേർക്കുന്നത്. നല്ലോണം ഇളക്കിയ തക്കാളിക്ക് ഒന്ന് വേകാൻ വേണ്ടിയാണ് ഞാൻ നിന്ന് അമുക്കിയൊക്കെ കൊടുക്കുകയാണ്. തക്കാളിക്ക് ഒന്ന് ഉടച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. സമയമില്ല, ഇപ്പം തന്നെ ആണെങ്കിലും 9:30 ആയി. ഇപ്പം തക്കാളിക്ക് ഏതാണ്ട് വെന്ത് വന്നിട്ടുണ്ട്. നീ നമ്മൾ അതിനകത്ത് ചിക്കൻ എടുത്ത് ചേർക്കുകയാണ് ചെയ്യുന്നത്. ചിക്കൻ ചേർത്ത് നല്ലോണം ഇളക്കി അങ്ങോട്ട് വെക്കും. വെച്ചതിന് ശേഷം ഇച്ചിരി കുരുമുളക് പൊടിയും പെരിഞ്ചി മസാലക്കൂട്ട് പൊടിച്ചതുണ്ട്, അതും കൂടി ഇട്ട് ഞാൻ ഇളക്കി അടച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. നല്ലോണം ഇളക്കി കൊടുക്കും. ആ മസാലയ്ക്കകത്ത് നല്ലോണം ഒന്ന് ചിക്കൻ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ വെള്ളം ഒഴിക്കത്തില്ല ചിക്കൻ കറി ഉണ്ടാക്കുമ്പം, കാരണം ചിക്കനകത്ത് ഓൾറെഡി വെള്ളം കാണും. നമ്മൾ കഴുകി വാരുമ്പോഴും എല്ലാം അതിനകത്ത് ഇച്ചിരി വെള്ളം കാണുമല്ലോ. കഴുകി എത്ര കഴുകിയാലും അതിനാ കഴുകി എടുത്ത് കഴിയുമ്പോഴത്തേക്കും ചിക്കനകത്ത് വെള്ളം എടുത്ത് കഴിയുമ്പോൾ തന്നെ ഇപ്പോൾ വെള്ളം ഒഴിക്കാതെ ഒട്ടും ഒഴിച്ചിട്ടില്ല. എന്നിട്ട് തന്നെ നല്ല വെള്ളമുണ്ട്. ഇപ്പോൾ നമ്മൾ കുരുമുളക് പൊടി കൂടെ ചേർക്കുകയാണ് ചെയ്യുന്നത്. ഞാനിങ്ങനെ എല്ലാം ഉളക്കി വെച്ചതിന് ശേഷം കുരുമുളക് പൊടി ചേർക്കും. എനിക്ക് അങ്ങനെ ഇടുമ്പോൾ ഒരു നമ്മുടെ ഈ സാധനം കണ്ടു. ഈ സാധനം ഞാൻ മുമ്പ് വർക്ക് ചെയ്ത സ്ഥലത്ത്, അതായത് ഇലക്ട്രീഷ്യൻ്റെ വർക്ക് ചെയ്ത സമയത്ത് അവിടുത്തെ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ബിൽഡർമാർ, അവരെനിക്ക് ഉണ്ടാക്കി തന്ന ഈ സാധനം പൈപ്പ് വെച്ച്. പിന്നെ അത് ഇടിക്കുക, അത് വെച്ച് ഇടിക്കാൻ പറ്റിയൊരു സാധനം അതിൻ്റെ കൂട്ട് നമുക്ക് ഉണ്ടാക്കി തന്നത്. അതായത് നട്ട് ബോൾട്ട് വെച്ച് ഈ കമ്പിയെ വെൽഡ് ചെയ്തെടുത്ത സാധനം ഇത്. നമുക്ക് ഭയങ്കര പ്രയോജനം കേട്ടോ ഇത്. നമുക്ക് ഇടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ചതഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ആണല്ലോ ചറ്റാൻ എളുപ്പമാണ്. നല്ലോണം മസാലയും കുരുമുളക് പൊടിയും ഒക്കെ എല്ലാം പൊടികളും ചേർത്ത് നീ ഒരു പൊടി ഞാനത് ചേർക്കത്തില്ല. നമ്മൾ ടേസ്റ്റ് വെന്തതിന് ശേഷം ടേസ്റ്റ് ചെയ്തതിന് ശേഷം എന്തെങ്കിലും വേണമെങ്കിൽ മാത്രം ഇച്ചിരി മസാലപ്പൊടി എന്തെങ്കിലും വേണമെങ്കിൽ ഇട്ട് കൊടുക്കും. അല്ലാതെ രണ്ടാവശ്യം വരത്തില്ല. നമ്മൾ ഒന്ന് നല്ലോണം തിളച്ചതിന് ശേഷം അടച്ചു വെച്ച് തീയും കുറച്ച് വെക്കും. അത് കഴിഞ്ഞൊരു എനിക്കൊന്നും 25 മിനിറ്റ് കൊണ്ട് ഇത് വേകുമെന്ന് തോന്നും. ഇടയ്ക്ക് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വന്ന് ഞാനൊന്ന് അടപ്പ് തുറന്ന് നോക്കും, കാരണം ഇടയ്ക്ക് വെന്തോന്ന് അറിയാനായിട്ടും വെള്ളം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയും ഇടയ്ക്ക് വന്ന് തുറന്ന് നോക്കുന്നത്. ഇപ്പം ഞാൻ വന്ന് ഇടയ്ക്ക് തുറന്ന് നോക്കിയതാണ്, അതിനകത്ത് വെള്ളം ഉണ്ടോ എന്നറിയാനായിട്ട് തുറന്ന് നോക്കിയതാണ് വെന്തോ എന്നറിയാൻ വേണ്ടി. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ മോരുകറിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്നാണ് നമുക്ക് മോരുകറി ഉണ്ടാക്കാൻ പറ്റുന്നത്. എൻ്റെ ഒരു എളുപ്പപ്പണിയാണ്. എല്ലാവരും ഉണ്ടാക്കുമോ എനിക്കറിയത്തില്ല. ഞാൻ ചെയ്യുന്നൊരു എളുപ്പപ്പണിയാണിത്. തൈരെല്ലാം കൂടെ എടുത്ത് പാത്രത്തിനകത്തോടെടുത്ത് ഒഴിച്ച് വെള്ളം നീട്ടിയെടുത്തതിന് ശേഷം അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ജീരകപ്പൊടി, ഈ 3 പൊടി ഐറ്റവും കൂടി അങ്ങോട്ട് ഇട്ട് ഇളക്കിയെടുക്കും. ചട്ടി പെട്ടെന്ന് അടുപ്പ് വെച്ചിട്ട് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് നമ്മുടെ ഉണക്കമുളകും ഇട്ടിട്ട് ഈ മോരൊഴിച്ച് പെട്ടെന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇഞ്ചി വെളുത്തുള്ളി ഇതൊന്നും ഞാൻ ചേർക്കത്തില്ല ഇന്ന്. പക്ഷേ ഇഞ്ചി വെളുത്തുള്ളി ഇച്ചിരി എടുത്ത് വെച്ചിട്ടുണ്ട്, കാരണം ചിക്കൻ കറി ഉണ്ടാക്കിയപ്പോൾ അതിനരിഞ്ഞപ്പം ഇച്ചിരി എടുത്ത് വെച്ചു. അല്ലാത്തപ്പോൾ ഞാൻ ചിക്കൻ ഇത് ഇഞ്ചി വെളുത്തുള്ളി ചേർക്കത്തില്ല, പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കിയെടുക്കും. തൈരോടെ നമുക്ക് വൈകിട്ട് വന്നിട്ട് ഡ്യൂട്ടിയും കഴിഞ്ഞ് വന്ന് തൈരും നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് തണുപ്പിന് തൈരും കഴിക്കാനായിട്ട് മടിയല്ലേ. ചിക്കൻ കറിയും തൈരും കൂടെ കഴിക്കാനായിട്ട് വൈകിട്ട് വന്ന് ഉച്ചയ്ക്ക് കഴിക്കുന്ന പോലെ അല്ലല്ലോ. അപ്പോൾ വൈകിട്ട് ഇങ്ങനെ നമ്മൾക്ക് കറി പോലെ ഉണ്ടാക്കുവാണെങ്കിൽ ഒരു ചാറാകും. അപ്പോൾ ഞങ്ങളിങ്ങനെ പെട്ടെന്ന് വന്നിട്ട് ഞാൻ ഇതുണ്ടാക്കും. അത് എളുപ്പമാണ്, അതിവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് അങ്ങനത്തെ മോരുകറി ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ എളുപ്പത്തിലുള്ള മോരുകറി റെഡി ആയിട്ടുണ്ട്. മോരുകറി എടുത്ത് തിളപ്പിക്കേണ്ട, പിന്നെ ഉപ്പ് ഇറക്കി വെച്ചതിന് ശേഷം ഞാൻ ഉപ്പ് ചേർക്കത്തുള്ളൂ. മോര് ശരിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ബാക്കി ചിക്കൻ ഇനി എന്താ എന്നുള്ള ചിക്കൻ്റെ കാര്യത്തിലോട്ട് നമുക്ക് ബാക്കി നോക്കാൻ പോയി. നമുക്ക് തന്നെ ആ ചിക്കൻ ഇപ്പോൾ എന്തായാലും നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ആയിട്ടുണ്ടോടി വെന്തിട്ടുണ്ട്, നല്ല
നല്ല വെള്ളം ചേർത്തിട്ടില്ല, പക്ഷെ എങ്കിലും വെള്ളം കണ്ടോ, അത് ആ ചിക്കനകത്ത് വെള്ളം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പൊ അതേ ചിക്കൻ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഉപ്പുണ്ടോ, ഉപ്പ് നോക്കിയില്ല. ഉപ്പുണ്ട്, എരിവുണ്ട്, എല്ലാം കൊള്ളാം. ഞങ്ങളിവിടെ കഴിച്ചു നോക്കണം, കഴിച്ചു നോക്കിട്ട് നല്ലതാണോ കേട്ടോ. ഓക്കെ, എന്റെ രീതിയിൽ കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങളുടെ ചിക്കൻ കറിയും മോര് കറിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.